ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ താരം എന്ന് പറയുന്നത് ഈ റോസ് ആണ് കേട്ടോ. ഇതൊരു സാധാരണ റോസ് അല്ല, ഈ റോസിന്റെ പേരാണ് 7 ഡേ റോസ്. ചിലർക്കൊക്കെ റോസിനോട് ഒരുപാട് ആരാധനയായിരിക്കും അല്ലേ. അവരുടെ അടുത്തൊക്കെ ഒരുപാട് കളക്ഷനുകളും ഉണ്ടാവും റോസിന്റെ. അവർക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും എന്നാൽ ഒരു റെയർ പ്ലാന്റും ആയിട്ടുള്ള ഒരു റോസ് ആണ് നമ്മുടെ ഈ 7 ഡേ റോസ്. ഇതിന്റെ പേര് കേട്ടപ്പോൾ തന്നെ കുറെ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതിന്റെ പേരിൽ തന്നെയുണ്ട് ഇതിന്റെ പ്രത്യേകത. 7 ദിവസം ഇതിന്റെ പൂക്കള് ഇതുപോലെ വിരിഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. 7 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ പൂക്കൾ ഉണങ്ങി പോകാൻ തുടങ്ങുന്നത്. പിന്നെ 7 ഡേ റോസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റെമ്മിന് നല്ല കനം കുറവായിരിക്കും. പിന്നെ ഇതിന് മുള്ളുകളൊക്കെ കുറവായിരിക്കും. മറ്റുള്ള സാധാ റോസുകൾ അത്ര മുള്ളുകൾ ഈ ചെടിക്ക് വരുന്നില്ല. പിന്നെ ഏറ്റവും ആകർഷണകരമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്നത് പോലുള്ള പൂക്കളാണ് ഈ റോസിന് വരുന്നത്. ഇതിന്റെ പെറ്റൽസ് കണ്ടില്ലേ, നല്ല കൂർത്ത പെറ്റൽസ് ആണ് ഈ 7 ഡേ റോസിനുള്ളത്. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇതിന്റെ ഒരു സ്റ്റെമ്മിൽ നിന്ന് ഒരു പൂവാണ് കിട്ടുള്ളൂ. ആ പൂവ് തന്നെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളും ആയിരിക്കും. ഇതിന്റെ കളറ് നല്ലൊരു ക്രീം കളറാണ്. ഇത് കണ്ടാൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ലൊരു കളറാണ് ഇതിന്. റോസാ ചെടികൾ നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അതുപോലെ തന്നെയാണ് ഈ 7 ഡേ റോസും. നല്ല വെയിൽ അത്യാവശ്യമാണ്. വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാൽ മാത്രമാണ് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി വരുള്ളൂ. വെയിലിന്റെ കാര്യം പോലെ തന്നെയാണ് വെള്ളത്തിന്റെ കാര്യവും. വെയിൽ അത്യാവശ്യമായതുപോലെ ഈ ചെടി എന്നും നനച്ചു കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതിന്റെ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും മണലും ചകിരിച്ചോറും ചാണകപ്പൊടിയും തന്നെയാണ് നല്ലത്. പിന്നെ ഒരുപാട് അസുഖങ്ങളൊന്നും വരാത്ത ഒരു റോസാണിത്. അതുപോലെ തന്നെ വളർത്താൻ വളരെ എളുപ്പമുള്ള ഒരു റോസും കൂടിയാണ് നമ്മുടെ ഈ 7 ഡേ റോസ്. പിന്നെ ഇത് ബഡ് റോസ് അല്ലാത്തത് കൊണ്ട് ഓൺ റൂട്ടഡ് റോസ് ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന്റെ കമ്പുകൾ മാറ്റി നട്ടുകൊടുത്താൽ മതി. മഴക്കാലത്ത് നട്ടുകൊടുക്കുന്നതാണ് നല്ലത്, അപ്പൊ പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഈ ചെടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിന് 2 ആഴ്ച കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കരിയില പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതും മുട്ടത്തോട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതും ഒക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാവാൻ വളരെ നല്ലതാണ്. പിന്നെ സാധാരണ റോസാപ്പൂക്കൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇതിന്റെ പൂവ് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ അവിടെ പുതിയ സ്റ്റെമ്മൊക്കെ മുളച്ചിട്ട് പുതിയ പൂക്കൾ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് 7 ഡേ റോസിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങളൊക്കെ മാറി ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ 7 ഡേ റോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നല്ല ഡിമാൻഡുള്ള ഒരു റോസ് ആയതുകൊണ്ട് ഈ റോസാ ചെടി ആരെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യണം. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ 7 ഡേ റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.